സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ ഒരു സാധനം കേട്ടോ, അത് നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകും, നമ്മുടെ ടി വി ഇല്ലേ, CRT TV, അത് നമ്മളെ അക്വറിയം ആക്കി എടുത്തതാണ്. അപ്പോൾ നമുക്ക് കേട് എന്ന ഇതുപോലുള്ള TV, പഴയ TV നമുക്ക് ചെറുതായിട്ടൊരു പണിയെടുക്കാനുള്ളൂ. അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഒരു അടിപൊളി വെറൈറ്റി വേറെ ലെവൽ അക്വറിയം ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് ചെയ്തെടുക്കാമെന്ന് കണ്ടേ. അപ്പോൾ പോരുന്നേ, എല്ലാവരും പോരുന്നേ, വീഡിയോ കണ്ടിട്ട് അങ്ങോട്ട് വരാം. അപ്പോൾ ഇതുപോലെ കംപ്ലൈൻ്റ് ആയിട്ട് വെറുതെ കിടക്കുന്ന ഒരു TV ഉണ്ടത്, ഇത് കംപ്ലീറ്റ് ഡെഡാണ്. അപ്പോൾ ഇതിനെ നമുക്ക് അക്വറിയം ആക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫസ്റ്റായിട്ട് നമുക്ക് ഇതിൻ്റെ ബാക്കിലെ കേസ് അയച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ ബാക്കിൽ കുറച്ച് സ്ക്രൂ കാണാൻ പറ്റും, അത് സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് ബാക്ക് കേസ് അയച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ അയച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഇതുപോലത്തെ പിക്ചർ ട്യൂബ്, അതുപോലെ ഈ ഒരു പിക്ചർ ട്യൂബ് വർക്ക് ചെയ്യുന്ന സർക്യൂട്ട് ബോർഡൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ നമ്മുടെ ട്യൂബിൽ നിന്ന് പതുക്കെ റിമൂവ് ചെയ്തെടുക്കുക. അപ്പോൾ എങ്ങനെ നിങ്ങൾക്ക് തോന്നുന്ന പോലെ വലിച്ചെടുക്കുക, കാരണം ഇതിലും കൂടുതലൊന്നും വരാമല്ലോ, ഒക്കെ കംപ്ലൈൻ്റ് ആയതല്ലേ. അങ്ങനെ ഇതാണ് നമ്മുടെ ഈ ഒരു സർക്യൂട്ട് ബോർഡ്, അത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഒരു കേസിൽ നിന്ന് നമ്മുടെ പിക്ചർ ട്യൂബ് ഉണ്ടല്ലോ, ആ ട്യൂബ് നമുക്ക് റിമൂവ് ചെയ്തെടുക്കണം. അപ്പോൾ അതൊക്കെ സ്ക്രൂ ചെയ്തിട്ടായിരിക്കും അതിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു സ്ക്രൂ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാം. സ്ക്രൂ ഒക്കെ അയച്ചതിൻ്റെ ശേഷം നമുക്ക് പതുക്കെ അതിൻ്റെ ട്യൂബ് ഊരിയെടുക്കാം. അപ്പോൾ ഇത് കുറച്ച് വെയിറ്റ് ഉണ്ടാവും കേട്ടോ, അപ്പോൾ ശ്രദ്ധിച്ചിട്ട് തന്നെ അതിന് എടുത്ത് മാറ്റാൻ പറ്റും നമുക്ക്. അപ്പോൾ ഇതുപോലെ മാറ്റിയിട്ട് നമ്മുടെ എന്തെങ്കിലും സ്ക്രൂ ഡ്രൈവറൊക്കെ വെച്ചിട്ട് ഇതിൻ്റെ ഇവിടെ നിന്ന് തട്ടി കൊടുക്കുക. ഇത് ബാക്കിലാണ് പിക്ചർ ട്യൂബ്, ഒരു ഫിലമെൻ്റ് ഒക്കെ അല്ലേ, അത് അവിടെ നിന്ന് തട്ടി കൊടുത്താൽ ഊരിയെടുക്കാൻ പറ്റും. അങ്ങനെ ഇവിടെ ഞാൻ മഞ്ഞ കളറിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അത്രയും നമുക്ക് ടൈൽസ് കട്ടറോ അല്ലെങ്കിൽ ഗ്രൈൻഡറോ വെച്ചിട്ട് നമുക്കിത് സിമ്പിളായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് ചെയ്യട്ടോ ഈ ഒരു ഭാഗമൊക്കെ. അങ്ങനെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് മെറ്റലായിട്ടുള്ള ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റും, മെറ്റൽ ഷീറ്റൊക്കെ. അത് നമുക്ക് ഇതുപോലത്തെ പ്ലെയർ വെച്ചിട്ട് വലിച്ചങ്ങോട്ട് ഊരിയെടുക്കുക. അപ്പോൾ ശ്രദ്ധിക്കട്ടോ, അവിടെയൊക്കെ ചില്ലൊക്കെ കൈ കുത്തിയിട്ട് പറ്റുമെങ്കിൽ നിങ്ങൾ പറയാമെന്നേക്ക് ഗ്ലൗ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ മെറ്റലൊക്കെ റിമൂവ് ചെയ്തെടുക്കുമ്പോൾ ഇതിൻ്റെ ഭിത്തിയിൽ, നമ്മുടെ ഗ്ലാസിൻ്റെ ഭിത്തിയിൽ ഇതുപോലത്തെ പൊടിയൊക്കെ കാണാൻ പറ്റും, മെർക്കുറി എന്തെങ്കിലും ഇതൊക്കെ ആയിരിക്കും രാസവസ്തുക്കൾ. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം അഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കണം. നല്ല രീതിയിലാണ്ട് ബ്രഷോ ചകിരിയോ വെച്ചിട്ട് ഉരച്ചെടുക്കുക. അങ്ങനെ ഇതുപോലെ 2-3 പ്രാവശ്യമൊക്കെ വെള്ളം ഒഴിക്കുക, അതുപോലെ തന്നെ ഒഴിവാക്കിയാൽ നല്ല രീതിയിൽ തന്നെ വൃത്തിയായി കിട്ടും കേട്ടോ. ഇത് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബാഗ് ഓപ്പൺ ആണല്ലോ, ബാക്ക് ഭാഗം നമ്മുടെ ഫിലമെൻ്റ് ഊരിയിട്ടുള്ള, അവിടെ നമുക്ക് എന്തെങ്കിലും വെച്ചിട്ട് ക്ലോസ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സിലിക്കോൺ ഗം ഇതുപോലത്തെ എന്തെങ്കിലും ഡ്രിങ്ക്സിൻ്റെ ക്യാപ്പില്ലേ, ബോട്ടിൽ ക്യാപ്പ്, അത് വെച്ചിട്ട് ക്ലോസ് ചെയ്തെടുക്കാൻ പറ്റും വളരെ ഈസി ആയിട്ട്. കുറഞ്ഞ ഗം മതിയതിന്, കുറച്ച് ഗം മതിയാവും. അപ്പോൾ നമ്മളിത് ഉണക്കിയെടുത്തിട്ടുണ്ട്, ബാക്ക് ഭാഗം ക്ലോസ് ചെയ്തിട്ട് ഇത് നമുക്ക് നേരെ നമ്മൾ നേരത്തെ അയച്ചെടുത്തതാണല്ലോ, അപ്പോൾ അവിടെ തന്നെ യഥാസ്ഥാനത്ത് കൊണ്ടുപോയി വെച്ചിട്ട് നമ്മുടെ പഴയ സ്ക്രൂ ഒക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ടൈറ്റ് ചെയ്യുക. അങ്ങനെ ഇതുപോലെ സെറ്റ് ചെയ്തതിൻ്റെ ശേഷം നമുക്ക് ഈ ഒരു ഭാഗത്ത് ചെറിയൊരു കട്ടിങ് ഇട്ട് കൊടുക്കണം, കാരണം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാനും ഫിഷിനിടാനൊക്കെ നമുക്ക് ഈ ഒരു ഭാഗം ഓപ്പൺ ആക്കി കൊടുക്കണം, പ്ലാസ്റ്റിക്കിൻ്റെ ഭാഗം. അപ്പോൾ അത് കട്ട് ചെയ്ത് ഇതിൻ്റെ ഉള്ളിൽ LED നിർബന്ധമാണ്, കാരണം ഉള്ളിൽ അത് കൂളിയും ഗ്ലാസ്സാണ്. അപ്പോൾ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല വെളിച്ചം വേണം. അപ്പോൾ 12 volt ഇതുപോലത്തെ LED സ്ട്രിപ്പ് എടുത്തിട്ട് ഒരു 2-3-4-5 ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ 2 wire നമുക്ക് 12 volt ഫീമെയിൽ സോക്കറ്റ് കണക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അത് അത്രയേ ഉള്ളൂ, നമ്മുടെ ലൈറ്റ് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്കിലെ ആദ്യം ഉരി എടുത്തിട്ടുള്ള കേസ് ഇട്ട് കൊടുക്കുക, എന്തെങ്കിലും സ്ക്രൂ ഒക്കെ ഉരിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇന്ന് നമുക്കിത് കൊണ്ടുപോയിട്ട് ഇതിലേക്ക് ലൈറ്റ് കണക്ട് ചെയ്ത് നോക്കാം. ലൈറ്റ് കണക്ട് ചെയ്യുമ്പോഴേ നമുക്ക് ഉള്ളിലേക്കുള്ള ആ വ്യൂ കിട്ടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ അത് ഡാർക്കായിരിക്കും. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ഉള്ളിൽ ലൈറ്റ് ഓണായി കിടക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ നയന സുഖത്തിന്, കാണാൻ വേണ്ടിയിട്ടുള്ള സുഖത്തിന് നമുക്ക് കുറച്ച് കല്ലുകളൊക്കെ ഇട്ട് അലങ്കരിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ നല്ല പ്യുവറായിട്ടുള്ള വാട്ടർ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് വെള്ളം നമുക്ക് ഏകദേശം 1/4 ഭാഗത്തോളമൊക്കെ ഒഴിച്ചു കൊടുത്ത് നോക്കാം.
അങ്ങനെ നമ്മളിതിലേക്ക് ഫിഷിനെട്ട് എടുത്തിട്ടുണ്ട്. നാല് ഗോൾഡ് ഫിഷാണ്, രണ്ട് ജോഡി ആയിട്ടുള്ള. അപ്പോൾ സംഭവം അടിപൊളിയാണ് കേട്ടോ, നല്ല ലുക്ക് ഉണ്ട് കാണാൻ. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ സി ആർ ടി ടി വി വെച്ചിട്ടുള്ള അക്വാറിയം കണ്ടില്ലേ, സംഭവം പൊളിയല്ലേ. അപ്പോൾ ഞാനാദ്യം പറഞ്ഞില്ലേ ചെറിയൊരു പണി എടുക്കാനുള്ളത്, നമുക്കിത് അക്വാറിയമാക്കി മാറ്റിയെടുക്കാൻ പറ്റുന്നത്. ജസ്റ്റ് നമ്മുടെ ഗ്രൈൻഡറോ അല്ലെങ്കിൽ അതിന് ടൈൽസ് കട്ടറോ ഉണ്ടെങ്കിൽ ചെറിയൊരു കട്ടിങ് ഇട്ട് കൊടുത്താൽ മതി. അത്രേ ഉള്ളൂ ഇതിൽ ചെയ്യാനും മെയിനായിട്ട്. ഒരു 90% വർക്കും നമ്മുടെ ആ ഒരു കട്ടിങ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളത്തെ ഈ ഒരു ഇരുമ്പൊക്കെ ഉണ്ടാവില്ലേ, മെറ്റൽ പാർട്സൊക്കെ, അതൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്കിത് അക്വാറിയമായി മാറ്റാൻ പറ്റും. എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റ് സെറ്റ് ചെയ്യണം, എൽ ഇ ഡി ബൾബ്. എന്നാലും അത് കാണുള്ളൂ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ലൈറ്റ് ഓഫ് ആക്കിയാൽ ഇതിൻ്റെ ഉള്ളിൽ ഫിഷിനൊന്നും കാണാൻ ചാൻസ് ഇല്ല. അപ്പോൾ ലൈറ്റ് വർക്കിംഗ് ആയിരിക്കണം. അപ്പോൾ നമുക്കൊന്ന് ഓഫ് ആക്കി നോക്കാം. അപ്പോൾ ലൈറ്റ് ഓഫാണ് കേട്ടോ, പക്ഷേ ലൈറ്റ് ഓൺ ആകുമ്പോളേ ഇത് നല്ല രസമായിട്ട് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അഭിപ്രായങ്ങളൊക്കെ അടിയിൽ കമൻ്റ് ആയിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.